Unit 2, 3 butterflies. In the first page you can see some dots. What you have to do? Join the dots. You will find who it is. അത് ആരാണെന്ന് കണ്ടുപിടിക്കാൻ നമുക്ക് ആ കുത്തുകൾ യോജിപ്പിച്ച് നോക്കണം അല്ലേ? ഡോണ്ട് ഫോർഗെറ്റ് ടു കളർ ഇറ്റ്. അതിനെ കളർ ചെയ്യാനും മറക്കരുത്. പൂവിലേക്ക് തേൻ കുടിക്കാൻ വരുന്നത് ആരായിരിക്കാം ഒന്ന് ഊഹിച്ച് പറയാമോ? യെസ്, ബട്ടർഫ്ലൈ. Now write its name in the boxes. What's the spelling of butterfly? B-U-T-T-E-R-F-L-Y. Butterfly. Now let's start the lesson. Happy friends. What do you see in the picture? You can see 3 butterflies. 3 beautiful butterflies. One is red in color, one is yellow in color, and one is white in color. Where are they? അവരെവിടെയാണുള്ളത്? They are in a garden. We can see lots of beautiful flowers in the garden. നമുക്ക് അവിടെ ഒരുപാട് പൂക്കളെ കാണാൻ കഴിയുന്നുണ്ടല്ലേ? Some red, some yellow, some white flowers. Now let's read it. 3 butterflies lived in a garden. They were friends. One was white, one red, and one yellow. They played together, they danced together. Together they sucked nectar from the flowers. How many butterflies lived in the garden? 3 butterflies. You can see 3 butterflies in the picture. They were friends. അവർ സുഹൃത്തുക്കളായിരുന്നു. One was white, one red and one yellow. എന്തൊക്കെയായിരുന്നു അവരുടെ നിറം? One was white, വെള്ള, one red, ചുമപ്പ്, and one yellow, മഞ്ഞ. They played together, they danced together. അവർ ഒരുമിച്ച് കളിച്ചു, ഒരുമിച്ച് നൃത്തം ചെയ്തു. Together they sucked nectar from the flowers. അവരെന്ത് ചെയ്തു? നെക്ടർ, പൂന്തേൻ. They sucked nectar from the flowers. പൂക്കളിൽ നിന്ന് അവർ ഒരുമിച്ച് തേൻ കുടിച്ചു. Now let's answer these questions. What do you see in this picture? We have already told. എന്തൊക്കെയാണ് നമ്മൾ ആ പിക്ചറിൽ കാണുന്നത്? We can see some flowers, beautiful butterflies, some plants. Where did the butterflies live? The butterflies lived in a garden. What did they do together? അവർ ഒരുമിച്ച് എന്തൊക്കെയാണ് ചെയ്തത്? They played together, they danced together. Together they sucked nectar from flowers. Can you name the flowers? ആ പൂക്കൾ ഏതൊക്കെയാണെന്ന് പറയാമോ? റെഡ് കളർ ഫ്ലവർ ഇസ് റോസ്, യെല്ലോ കളർ ഫ്ലവർ ഇസ് sunflower, and white color flower is lily. Next page, the rain. You can see the butterflies in the picture now. Look carefully. It's raining and the butterflies are playing in the garden. ആ പൂമ്പാറ്റകൾ പൂന്തോട്ടത്തിൽ കളിക്കുകയാണ്. And it's raining. മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ? One afternoon, the butterflies were playing in the garden. It suddenly grew dark. A cold wind blew. It's going to rain. Let's stop playing, said the red butterfly. ചുവന്ന ബട്ടർഫ്ലൈ എന്താ പറഞ്ഞത്? മഴ പെയ്യാൻ പോകുന്നു, നമുക്ക് കളി നിർത്താം. Suddenly it started raining. The 3 butterflies got wet in the rain. 3 പൂമ്പാറ്റകളും മഴയിൽ നനഞ്ഞു. They found it difficult to fly. They looked for a shelter. മഴ പെയ്ത് ചിറകൊക്കെ നനഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പറക്കാൻ ബുദ്ധിമുട്ടല്ലേ? അതുകൊണ്ട് അവരൊരു ഷെൽട്ടർ, ഒരു അഭയസ്ഥാനം അന്വേഷിച്ചു. A sunflower was watching them curiously. Who was watching them curiously? A sunflower was watching them curiously. ഒരു സൂര്യകാന്തി പൂവ് അവരെ വളരെ ആകാംക്ഷയോടെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. Let's look at the question. Why did the butterflies stop playing? എന്തുകൊണ്ടാണ് ബട്ടർഫ്ലൈസ് കളി നിർത്തിയത്? Because it was raining. മഴ പെയ്യുന്നതുകൊണ്ടാണ് കളി നിർത്തിയതല്ലേ? What will the butterflies do now? ആ പൂമ്പാറ്റകൾ ഇനി എന്ത് ചെയ്യും? They will have to hide under some shelter. ഏതെങ്കിലും ഷെൽട്ടറിന് മറവിലിരിക്കണം അല്ലേ? എന്തെങ്കിലും ഒരു അഭയസ്ഥാനത്ത് ഇരിക്കണം. Will anyone help them? ആരെങ്കിലും സഹായിക്കുമായിരിക്കുമോ? Seeking shelter. Sunflower, sunflower, it's raining heavily. Shall we stay here till the rain is over? Asked the butterflies. ആരായിരുന്നു ബട്ടർഫ്ലൈസിനെ നോക്കിക്കൊണ്ടിരുന്നത്? സൺഫ്ലവർ അല്ലേ? അപ്പോൾ സൺഫ്ലവറിൻ്റെ അടുക്ക തന്നെ ബട്ടർഫ്ലൈസ് ചോദിക്കുവാണ്, സൺഫ്ലവർ, സൺഫ്ലവർ,
ഇറ്റ്സ് റെയിനിങ് ഹെവിലി. സൂര്യകാന്തി പൂവേ, ഒരുപാട് ശക്തിയായിട്ട് മഴ പെയ്യുന്നുണ്ട്. ഷാൽ വി സ്റ്റേ ഹിയർ ടിൽ ദ റെയിൻ ഈസ് ഓവർ? മഴ തീരുന്നത് വരെ ഞങ്ങൾ ഇവിടെ ഇരുന്നോട്ടെ? ആസ്ക്ഡ് ദ ബട്ടർഫ്ലൈസ്. പൂമ്പാറ്റകൾ ചോദിച്ചു. ദ സൺഫ്ലവർ സെഡ്, മൈ ഫേവറേറ്റ് ഫെലോസ്, ദ റെഡ് ആൻഡ് ദ യെല്ലോ വൺസ്, യു ക്യാൻ സ്റ്റേ വിത്ത് മീ ടിൽ ഇറ്റ് സ്റ്റോപ്സ് റെയിനിങ്. ഹു ആർ ദ ഫേവറേറ്റ് ഫെലോസ് ഓഫ് ദ സൺഫ്ലവർ? സൺഫ്ലവറിന് ഇഷ്ടപ്പെട്ട പൂമ്പാറ്റകൾ ഏതൊക്കെയാണ്? ദ റെഡ് ആൻഡ് ദ യെല്ലോ വൺസ്, ചുമന്ന പൂമ്പാറ്റയും മഞ്ഞ പൂമ്പാറ്റയും. അവരുടെയൊക്കെ എന്താണ് സൂര്യകാന്തി പൂ പറഞ്ഞത്? യു ക്യാൻ സ്റ്റേ വിത്ത് മീ ടിൽ ഇറ്റ് സ്റ്റോപ്സ് റെയിനിങ്. മഴ തീരുന്നത് വരെ നിങ്ങൾക്ക് എൻ്റെ കൂടെ നിൽക്കാം. ബട്ട് ഐ കാൺട്ട് ലെറ്റ് ഇൻ ഹിയർ ദ വൈറ്റ് വൺ. പക്ഷേ എനിക്ക് ആരെയും ഇങ്ങോട്ട് കടത്തിവിടാൻ പറ്റത്തില്ല. ദ വൈറ്റ് വൺ, വെള്ള പൂമ്പാറ്റയെ മാത്രം എനിക്ക് കടത്തിവിടാൻ പറ്റത്തില്ല. ദ യെല്ലോ ആൻഡ് ദ റെഡ് ബട്ടർഫ്ലൈസ് റിപ്ലൈഡ്, നോ ഡിയർ, നോ ഡിയർ, വി വോണ്ട് സ്റ്റേ ഹിയർ, സെൻഡിങ് അവേ അവർ ഫ്രണ്ട് ഇൻ ഡിസ്മേ. ഞങ്ങളുടെ സുഹൃത്തിനെ വിഷമിപ്പിച്ചുകൊണ്ട് ഞങ്ങളിവിടെ താമസിക്കില്ല. ദ റെയിൻ കെയിം ഡൗൺ ലൈക്ക് പെബിൾസ് ഓൺ ദ ബട്ടർഫ്ലൈസ്. പെബിൾസ്, ചെറിയ കല്ലുകൾ, ചെറിയ ഉരുളൻ കല്ലുകൾക്കാണ് പെബിൾസ് എന്ന് പറയുന്നത്. ദ റെയിൻ കെയിം ഡൗൺ ലൈക്ക് പെബിൾസ് ഓൺ ദ ബട്ടർഫ്ലൈസ്. ചെറിയ ഉരുളൻ കല്ലുകൾ പോലെ മഴത്തുള്ളികൾ വന്ന് ആ പൂമ്പാറ്റകളുടെ മേൽ പതിച്ചു. ഇഫ് യു വെയർ ദ സൺഫ്ലവർ, വാട്ട് വുഡ് യു ഡു? നിങ്ങളായിരുന്നു ആ സൂര്യകാന്തി പൂവെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുമായിരുന്നു? വി വോണ്ട് സ്റ്റേ ഹിയർ, വൈ ഡിഡ് ദ ബട്ടർഫ്ലൈ സേ സോ? എന്തുകൊണ്ടാണ് പൂമ്പാറ്റകൾ അങ്ങനെ പറഞ്ഞത്? ബിക്കോസ് സൺഫ്ലവർ ഡിഡിൻ അലോ ദ വൈറ്റ് ബട്ടർഫ്ലൈ ടു സ്റ്റേ വിത്ത് ദം. വെള്ള പൂമ്പാറ്റ അവരുടെ കൂടെ താമസിപ്പിക്കാൻ സൂര്യകാന്തി പൂ അനുവദിച്ചില്ല. എ റിക്വസ്റ്റ്, റിക്വസ്റ്റ് എന്ന് പറഞ്ഞാൽ അപേക്ഷ. ദെൻ ദ ബട്ടർഫ്ലൈ സോ എ വൈറ്റ് ലിലി. പൂമ്പാറ്റകൾ ആരെ കണ്ടു? ഒരു വൈറ്റ് ലിലിയെ കണ്ടു. ഇനി ആ വൈറ്റ് ലിലിയോട് എന്തായിരിക്കും ചോദിക്കുക? ഗുഡ് ലിലി, ഗുഡ് ലിലി, ഇറ്റ്സ് റെയിനിങ് ഹെവിലി, ഓപ്പൺ യുവർ പെറ്റൽസ് വൈഡ് ആൻഡ് ടേക്ക് us in to hide, the butterflies begged. പൂമ്പാറ്റകൾ എന്താണ് അപേക്ഷിച്ചത്? ഗുഡ് ലിലി, ഗുഡ് ലിലി, ഇറ്റ്സ് റെയിനിങ് ഹെവിലി, ഓപ്പൺ യുവർ പെറ്റൽസ്. പെറ്റൽസ്, ഇതളുകൾ, നിന്റെ ഇതളുകൾ തുറന്നാട്ടെ, ഞങ്ങൾക്കതിൽ ഒളിച്ചിരിക്കാൻ, ഹൈഡ് മീൻസ് ഒളിച്ചിരിക്കുക, ഒളിച്ചിരിക്കാൻ അവസരം തന്നാട്ടെ. മൈ ഫേവറേറ്റ് വൺ, ദ വൈറ്റ് വൺ. വാട്ട്സ് ദ കളർ ഓഫ് ദ ലിലി? വൈറ്റ്. സോ ഇറ്റ് ലൈക്സ് ഓൺലി വൈറ്റ് ബട്ടർഫ്ലൈ. ലിലിയുടെ നിറം വെള്ളയില്ലേ, അപ്പം ലിലിക്ക് ആരെയായിരിക്കും ഏറ്റവും ഇഷ്ടം? വെള്ള പൂമ്പാറ്റ. മൈ ഫേവറേറ്റ് വൺ, ദ വൈറ്റ് വൺ, യു ക്യാൻ സ്റ്റേ വിത്ത് മീ ടിൽ ഇറ്റ് സ്റ്റോപ്സ് റെയിനിങ്. വെള്ള പൂമ്പാറ്റയോടാണ് വൈറ്റ് ലിലിക്ക് ഏറ്റവും ഇഷ്ടം. അതുകൊണ്ട് വെള്ള പൂമ്പാറ്റയെ മാത്രം അവിടെ തങ്ങാനായിട്ട് ലില്ലി അനുവാദം കൊടുത്തു. ബട്ട് ഐ ക്യാൻ ലെറ്റ് ഇൻ ഹിയർ ഓൺലി ദ വൈറ്റ് വൺ, സെഡ് ദ വൈറ്റ് ലില്ലി. എനിക്ക് വെള്ള പൂമ്പാറ്റയെ മാത്രമേ കടത്തിവിടാൻ അനുവാദമുള്ളൂ. നോ ഡിയർ, നോ ഡിയർ, ഐ വോണ്ട് സ്റ്റേ ഹിയർ സെൻഡിങ് അവേ മൈ ഫ്രണ്ട്സ് ഇൻ ഡിസ്മേ, റിപ്ലൈഡ് ദ വൈറ്റ് ബട്ടർഫ്ലൈ. വൈറ്റ് ബട്ടർഫ്ലൈ എന്ത് പറഞ്ഞു? എനിക്ക് എൻ്റെ കൂട്ടുകാരെ വിഷമിപ്പിച്ചിട്ട് ഇവിടെ താമസിക്കേണ്ട. നെക്സ്റ്റ് ലുക്ക് അറ്റ് ദ ക്വസ്റ്റ്യൻസ്. വാട്ട് വിൽ ദ ബട്ടർഫ്ലൈസ് ഡു നെക്സ്റ്റ്? എന്തായിരിക്കും പൂമ്പാറ്റകൾ അടുത്ത് ചെയ്യുക? വേർ വിൽ ദേ ഗോ? അവരെവിടെ പോവായിരിക്കും? ലെറ്റ്സ് റീഡ്. ട്രൂ ലവ്. ലുക്ക് അറ്റ് ദ പിക്ചർ. വാട്ട് ക്യാൻ യു സീ? ഹു ഈസ് സ്മൈലിംഗ് ദെയർ? ആരവിടെ നിന്ന് ചിരിച്ചുകൊണ്ടിരിക്കുന്നത്? യെസ്, ദ സൺ, സൂര്യനാണല്ലേ. ലെറ്റ്സ് റീഡ് ഇറ്റ്. ദ ബട്ടർഫ്ലൈസ് വെയർ ടോട്ടലി വെറ്റ്. വെറ്റ് എന്ന് പറഞ്ഞാൽ നനഞ്ഞിരിക്കുക. പൂമ്പാറ്റകൾ ആകെ നനഞ്ഞു. ഇറ്റ് വാസ് വെരി ഡിഫിക്കൽട്ട് ഫോർ ദം ടു ഫ്ലൈ. നനഞ്ഞു കഴിഞ്ഞാൽ അവയ്ക്ക് പറക്കാൻ പ്രയാസമല്ലേ. ഇറ്റ് വാസ് വെരി ഡിഫിക്കൽട്ട് ഫോർ ദം ടു ഫ്ലൈ. പറക്കാൻ അവർക്ക് വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു. ദേ ലുക്ക്ഡ് അറ്റ് ദ സ്കൈ. ഇറ്റ് വാസ് സ്റ്റിൽ ക്ലൗഡി. ക്ലൗഡി എന്ന് പറഞ്ഞാൽ മേഘാവൃതമായ ആകാശത്തിനാണ് ക്ലൗഡി എന്ന് പറയുന്നത്. ദേ ലുക്ക്ഡ് അറ്റ് ദ സ്കൈ. അവർ ആകാശത്തേക്ക് നോക്കി. ഇറ്റ് വാസ് സ്റ്റിൽ ക്ലൗഡി. അതിപ്പോഴും മേഘാവൃതമാണ്. വാട്ട് ഡസ് ഇറ്റ് മീൻ? അതുകൊണ്ട് എന്താ അർത്ഥമാക്കുന്നത്? ഇറ്റ് ഈസ് ഗോയിങ് ടു റെയിൻ. ഇറ്റ് വിൽ റെയിൻ അഗെയിൻ. വീണ്ടും മഴ പെയ്യും അല്ലേ. ദ സൺ വാസ് വാച്ചിങ് ദ ബട്ടർഫ്ലൈസ് ഫ്രം ബിഹൈൻഡ് ദ ക്ലൗഡ്സ്. ഹു വാസ് വാച്ചിങ് ദം? ദ സൺ വാസ് വാച്ചിങ് ദം. The sun was watching the butterflies from behind the clouds. Behind, പുറകിൽ. എന്തിൻ്റെ പുറകിൽ? The clouds, മേഘങ്ങളുടെ പിറകിൽ നിന്ന് ആരായിരുന്നു ബട്ടർഫ്ലൈസിനെ വാച്ചിങ്, നോക്കിക്കൊണ്ടിരുന്നത്? The sun. Who was watching the butterflies from behind the clouds? The sun was watching the butterflies from behind the clouds. മേഘങ്ങളുടെ പിറകിൽ നിന്ന് ആരായിരുന്നു പൂമ്പാറ്റകളെ നോക്കിക്കൊണ്ടിരുന്നത്? സൂര്യൻ. He was pleased to see the love and care among the butterflies. അവരുടെ പരസ്പര സ്നേഹവും
സംരക്ഷണമൊക്കെ കണ്ടപ്പോഴേക്കും ആ സൂര്യന് വളരെയധികം സന്തോഷമായി. സോ ഹി ചേസ്ഡ് ദ ക്ലൗഡ്സ് അവേ. സൂര്യൻ മേഘങ്ങളെ ഓടിച്ചു വിട്ടു. ഇറ്റ് സ്റ്റോപ്ഡ് റെയിനിങ്. മേഘങ്ങൾ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും മഴ തീർന്നു. ദ സൺ ഡ്രൈഡ് ദ ബട്ടർഫ്ലൈസ് വിങ്സ്. ആ സൂര്യൻ പൂമ്പാറ്റകളുടെ ചിറകൊക്കെ നനഞ്ഞിരുന്നതല്ലായിരുന്നോ, അതൊക്കെ ഉണക്കി കൊടുത്തു. ദ 3 ബട്ടർഫ്ലൈസ് വെയർ ഹാപ്പി അഗെയിൻ. 3 പൂമ്പാറ്റകളും വളരെയധികം സന്തോഷവാന്മാരായി തീർന്നു. ദേ ഡാൻസ്ഡ് ഇൻ ദ ഗാർഡൻ എമംഗ് ദ ഫ്ലവേഴ്സ് ടിൽ ഈവനിങ്. അവർ വൈകുന്നേരം വരെ ആ പൂന്തോട്ടത്തിൽ നൃത്തം ചെയ്തു. വെൻ ദ നൈറ്റ് ഫെൽ ദേ വെൻറ്റ് ടു സ്ലീപ്പ്. രാത്രിയായപ്പോഴത്തേക്കും അവർ ഉറങ്ങാൻ പോയി. നൗ റീഡ് ദ പോയം ഗിവൺ ബിലോ. Butterfly, butterfly. Butterfly, butterfly, fly in the sky. Butterfly, butterfly, fly so high. Butterfly, butterfly, lands on my thigh. Butterfly, butterfly, motionlessly lies. Butterfly, butterfly, gracefully dies. Hope you all liked the story of the butterflies. എല്ലാവർക്കും ഈ പൂമ്പാറ്റകളുടെ കഥയൊക്കെ ഇഷ്ടമായി കാണുമല്ലോ അല്ലേ? യു ഹാവ് ടു റീഡ് ദ ലെസൺ അഗെയിൻ ആൻഡ് മാർക്ക് ദ ഡിഫിക്കൾട്ട് വേർഡ്സ് ആൻഡ് ലേൺ ദ സ്പെല്ലിംഗ് ഓഫ് ദ ഡിഫിക്കൾട്ട് വേർഡ്സ്. അത് ലെസൺ വായിച്ചിട്ട് അതിനകത്ത് പ്രയാസമുള്ള വാക്കുകളൊക്കെ അണ്ടർലൈൻ ചെയ്ത് അതിൻ്റെ സ്പെല്ലിങ്ങും ഒക്കെ പഠിക്കണം. താങ്ക് യു.